ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഒരു പണിയുടെ വീഡിയോ ഒന്നുമല്ല, ഒരു വർക്കിളക്കാൻ പോകണം. അതും ലോങ് സൈറ്റിൽ, അതും ബസ്സിലാട്ടോ. സ്ഥലം വന്നത് കൊല്ലം ചാത്തന്നൂരാട്ടോ. 6 മണിക്ക് രാവിലെ സ്റ്റാൻഡിൽ നിന്ന് കയറിയാണ് KSRTC കേട്ടപ്പോൾ. ചെന്നിറങ്ങിയത് കായംകുളം സ്റ്റാൻഡിലാട്ടോ. അപ്പോൾ അവിടെ നിന്ന് അടുത്ത ബസ് പിടിച്ചു ചാത്തന്നൂർക്ക് കയറിയിട്ടോ. അപ്പം ഇപ്പം KSRTCക്ക് തന്നെയാണ് ഫുള്ള് പോയത്. പിന്നെ അതിൽ അടിപൊളി തട്ടുവെളുപ്പ യാത്രയായിരുന്നു. ഒത്തിരി നാൾക്ക് ശേഷമാണ് നമ്മൾ വങ്ങളൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ സൈറ്റൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഇത് ഫുള്ള് പൊളിച്ചിറക്കിയിട്ട് ഒരു പുതിയ മോഡലിൻ്റെ സാറ് നമ്മൾ പ്രത്യേകം നമ്മുടെ വീഡിയോ കണ്ട് വിളിച്ചാണ്. അപ്പോൾ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത രീതിക്ക് നല്ല പറ കൊണ്ട് വീഡിയോ ഇട്ട് നമുക്കത് ചെയ്യാമല്ലോ കേട്ടോ. അപ്പം വന്ന് നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ വരയ്ക്കാനുള്ള ഭാഗത്തിനൊക്കെ നമ്മൾ ചെയ്യാനുള്ള കേട്ടോ. അപ്പം വർക്കെല്ലാം അളന്നു നമ്മൾ ഇനി ഇവിടുന്ന് ഇറങ്ങുവാണ്. തിരിച്ച് വന്ന് അതേ കിലോമീറ്റർ തന്നെ തിരിച്ച് പോകാൻ കേട്ടോ. ബസ് സ്റ്റാൻഡ് വരെ ആ വീട്ടിലെ ചേട്ടൻ തന്നെ എന്നെ കൊണ്ട് തിരിച്ചാക്കി കേട്ടോ. ഇനി പിന്നെ അവിടെ നിന്ന് നമുക്ക് ബാക്കി ബസ് കാര്യങ്ങളൊക്കെ കയറിയാൽ മതി. അപ്പോൾ തിരിച്ച് വന്ന് KSRTCയിലാണെങ്കിലും തിരിച്ച് കൊണ്ട് പ്രൈവറ്റ് ബസ്സിലാട്ടോ. നല്ല കാഴ്ചകളൊക്കെ കണ്ട് പുറത്ത് നല്ല അടിപൊളി ബസ് പറഞ്ഞിട്ടോ. നല്ല പാട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ നല്ല തട്ട് പൊളിപ്പം വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബൈ.